വർത്തമാന കാലഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മാറ്റമാണ് ഡിജിറ്റൽ പരിവർത്തനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. G20 ഉച്ചകോടിയുടെ രണ്ടാം ദിവസമായ ഇന്ന് ഡിജിറ്റൽ പരിവർത്തനം എന്ന വിഷയത്തിൽ നടന്ന സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ശരിയായ ഉപയോഗം ദാരിദ്ര്യത്തിനെതിരായ ആഗോള പോരാട്ടത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഡിജിറ്റൽ പരിവർത്തനത്തിന്റെ നേട്ടങ്ങൾ മനുഷ്യരാശിയുടെ ഒരു വിഭാഗത്തിന് മാത്രം ലഭ്യമാകുന്ന ഒന്നാകാതിരിക്കാൻ G20 നേതാക്കൾ ശ്രമിക്കണം. അടുത്ത വർഷം G20 അധ്യക്ഷ സ്ഥാനം ഇന്ത്യ ഏറ്റെടുക്കുമ്പോൾ ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്ന പ്രമേയം ഉയർത്തിപ്പിടിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബിനാ ശാന്തി ഓർ സുരക്ഷ ഹമാരി ആനേ വാലി പീഡിയ ആർത്ഥിക് വൃദ്ധി യാ ടെക്നോളജിക്കൽ ഇന്നോവേഷൻ കാ ലാഭ് നഹീ ലേ പായേഗി. G20 കോ ശാന്തി ഓർ സൗഹാർദ്ദ കേ പക്ഷ് മേ ഏക് ദൃഢ് സന്ദേശ് ദേനാ ഹോഗാ. യഹ് സഭി പ്രാഥമികതായേ ഭാരത് കി G20 അധ്യക്ഷത കി തീം വൺ അർത്ഥ് വൺ ഫാമിലി വൺ ഫ്യൂച്ചർ മേ പൂർണ്ണ രൂപ സേ സമാഹിത ഹൈ. എക്സലൻസി, G20 കി അധ്യക്ഷത ഗ്രഹണ കർണ ഹർ ഭാരതി കെ ലിയേ ഗർവ കാ അവസര ഹൈ. ഡിജിറ്റൽ വിപ്ലവത്തിൽ എല്ലാവരെയും ഉൾച്ചേർക്കുക എന്ന വലിയ നേട്ടമാണ് ഇന്ത്യ യാഥാർത്ഥ്യമാക്കിയതെന്നും എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ ഡിജിറ്റൽ വിഭജനം വലിയ വെല്ലുവിളിയായി തുടരുകയാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയ്ക്ക് വലിയ സംഭാവനകൾ നൽകാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഉച്ചകോടിയുടെ സമാപന ദിവസം G20 അടുത്ത അധ്യക്ഷ സ്ഥാനം ഇന്തോനേഷ്യയിൽ നിന്നും ഇന്ത്യ ഏറ്റെടുത്തു. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ജോക്കോ വിഡോഡോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അധ്യക്ഷ സ്ഥാനം പ്രതീകാത്മകമായി കൈമാറി. അടുത്ത ഉച്ചകോടി 2023 സെപ്റ്റംബർ 9-10 തീയതികളിൽ ന്യൂഡൽഹിയിൽ ചേരും. അടുത്ത മാസം 1 മുതലാണ് G20 അധ്യക്ഷ സ്ഥാനം ഇന്ത്യ ഔദ്യോഗികമായി ഏറ്റെടുക്കുക. ന്യൂസ് ഡെസ്ക്, ദൂരദർശൻ.